നമസ്കാരം. ഒരു ജനാധിപത്യ രാജ്യത്തിലെ നിയമങ്ങൾ അവിടുത്തെ എല്ലാ പ്രജകൾക്കും ഒരുപോലെ ബാധകമാണെന്നിരിക്കെ ചില കാര്യങ്ങളിൽ ചിലർക്ക് കിട്ടുന്ന ഇളവുകളിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അമർഷം കടുക്കുകയാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെയാണ്. കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് എല്ലാ പേരും മാസ്ക് ധരിക്കുക എന്നുള്ളത് കോവിഡ് പ്രത്യേകിച്ചും പകർച്ചവ്യാധി നിയമപ്രകാരമുള്ള ഒരു പ്രധാന പ്രോട്ടോകോൾ തന്നെയാണ്. ആ പ്രോട്ടോകോളിൽ തന്നെ ആദ്യം പറയുന്നത് മാസ്ക് കൃത്യമായി ധരിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാണ് സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ കഴുകുന്ന കാര്യവും സാമൂഹിക അകലം പാലിക്കുന്ന കാര്യവുമൊക്കെ പിന്നീടാണ് പറയുന്നത്. പക്ഷേ ആദ്യം പറയുന്ന കാര്യം ശരിയായ രീതിയിൽ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. ഈ ഇത്തരത്തിലുള്ളൊരു മാസ്ക് ധരിക്കുക എന്നുള്ളൊരു പ്രോട്ടോകോളിന് ഭംഗം വരുത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ജനപ്രതിനിധികൾ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മാസ്ക് ധരിക്കാത്തതിന് തലശ്ശേരി എം എൽ എ ആയ എ എൻ ഷംസീറിനെയും അതുപോലെ തിരൂർ എം എൽ എ ആയ കുറുക്കോളി മൊയ്തീനെയുമൊക്കെ സ്പീക്കർ ശകാരിക്കുകയും ചെയ്തിരുന്നു. ഇവരെ കൂടാതെ മറ്റ് ചില എം എൽ എമാർ മാസ്ക് താടിയിൽ ധരിച്ച് താടിയിൽ മാത്രം വച്ചിരുന്ന ഒരു സംഭവമുണ്ടായി. ഇവരെയും ഇതുപോലെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ സ്പീക്കർ ശകാരിക്കുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അത്തരം ഒരു വാർത്തയിൽ വന്ന് ഒതുങ്ങുകയാണ് ചെയ്തത്. എന്നാൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ് ഇത്തരത്തിൽ മാസ്ക് ധരിക്കാതെ ഒന്ന് പുറത്തിറങ്ങിയാലുള്ള അവസ്ഥ, അതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ടതുമാണ്. പ്രത്യേകിച്ചും മാസ്ക് ധരിച്ചുകൊണ്ട് പുല്ലരിയാൻ പോയ ഒരു യുവാവിന് പോലും 2000 രൂപ ഫൈൻ കിട്ടിയ ഒരവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസിൻ്റെ പ്രധാന വരുമാന സ്രോതസ്, പോലീസിൻ്റെ അല്ല ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായി മാറിയിരിക്കുന്നത് ഇത്തരത്തിൽ മാസ്ക് ധരിക്കാത്തവരിൽ നിന്നും ഈടാക്കുന്ന പെറ്റി കൊണ്ട് തന്നെയാണ്. കാര്യം മാസ്ക് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഐശ്വര്യ ചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഈ മാസ്ക് കൊണ്ടാണ് കേരള ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് ഇപ്പോൾ അത്യാവശ്യം ഓടിപ്പോകുന്നതെന്ന് ഇന്നലെ തന്നെ ചില പത്രവാർത്തകളുണ്ടായിരുന്നു. 125 കോടി രൂപയാണ് മാസ്ക് ധരിക്കാത്തതിൻ്റെ പേരിൽ മാത്രം പെറ്റിയടിച്ച് കിട്ടിയ തുക ഈ ലോക്ക്ഡൗൺ കാലയളവിലൂടെ. 125 കോടി രൂപ. അപ്പം നമ്മൾ ആലോചിക്കണം എന്തുമാത്രം ഇതിനകത്തേക്ക് വലിയ ഒരു പിരിവ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഈ 2000 രൂപയൊക്കെ പെറ്റിയടയ്ക്കുമ്പോൾ എത്ര രൂപ ഇത് ഖജനാവിലെത്തി എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. കാര്യം അത് ചോദിക്കാനൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ കർക്കിടക വാവുബലി ദിവസം തിരുവനന്തപുരത്തിനടുത്തുള്ള ഒരു യുവാവും അദ്ദേഹത്തിൻ്റെ മാതാവും ബലി അർപ്പിക്കാൻ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകും വഴി ഒന്നാമത് ഞായറാഴ്ച ലോക്ക്ഡൗൺ ലംഘിച്ചു എന്നുള്ള പേരിൽ, രണ്ടാമത് ബലിതർപ്പണം അനുവദിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ബലിതർപ്പണത്തിന് പോയി എന്നുള്ള പേരിൽ 2000 രൂപയാണ് ആ യുവാവിൽ നിന്നും പോലീസ് പിഴ ഈടാക്കിയത്. പക്ഷേ കൊടുത്ത രസീതാകട്ടെ 500 രൂപയും. അപ്പോൾ 1500 രൂപ ഏമാൻ്റെ പോക്കറ്റിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ എവിടെയെല്ലാം ഏതെല്ലാം ഏമാന്മാർ എത്രയെല്ലാം രൂപ മുക്കി എന്നുള്ളത് നമ്മൾ പിന്നീട് കണ്ടെത്തേണ്ട കാര്യമാണ്. അത് ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്കത് മനസ്സിലാകും. ഒരുപക്ഷെ തത്വമയി ന്യൂസ് തന്നെ അത്തരം ചില വാർത്തകൾ ഭാവിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടിയും വരും, അത് നമുക്ക് ഉറപ്പാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ഈ എം എൽ എമാർക്ക് ഒരു നിയമം, ജനങ്ങൾക്ക് മറ്റൊരു നിയമം. ഇത്തരത്തിൽ പശുവിനെ പുല്ലരിയാൻ പോയ ആളിന് 2000 രൂപ ഇട്ട പോലീസ്, അല്ലെങ്കിൽ ബലിതർപ്പണത്തിന് വേണ്ടി പോയ വ്യക്തിക്ക് പിഴയിട്ട പോലീസ്, ആ പോലീസ് ഈ പറഞ്ഞ എം എൽ എമാരുടെ വിഷ്വൽസ് അവിടുത്തെ സഭാ ടി വിയിൽ നിന്ന് നിങ്ങൾക്ക് സി സി ടി വി ഫുട്ടേജ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സഭാ ടി വിയുടെ ഫുട്ടേജ് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിൽ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ ഉണ്ടാകും. ഷംസീറും കുറുക്കോളി മൊയ്തീൻ എം എൽ എയും സഭയ്ക്കുള്ളിൽ മാസ്ക് വയ്ക്കാതിരിക്കുന്ന രംഗങ്ങൾ, ആ രംഗങ്ങളുടെ പേരിൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യണമെന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. 2000 രൂപ പിഴ ചുമത്താൻ കേരള പോലീസിന് ചങ്കുറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. കാര്യം ജനങ്ങളെ മാത്രം പിഴിയുമ്പോൾ നമ്മുടെ ഭരണകർത്താക്കൾക്കും ഈ ഇത്തരം കാര്യങ്ങൾ ബാധകമാണെന്ന് പോലീസിനെങ്കിലും അത് തോന്നിപ്പിച്ചാൽ വളരെയധികം നല്ലത്. കാര്യം പകർച്ചവ്യാധി നിയമം എല്ലാവർക്കും ഒരുപോലെയുള്ളതാണ്. കൊറോണ ഷംസീറിനെ തൊടാതിരിക്കുന്നില്ല, മൊയ്തീനെ തൊടാതിരിക്കുന്നില്ല, ഈ പറഞ്ഞ പുല്ലരിയാൻ പോയ ആളിനെയും തൊടാതിരിക്കുന്നില്ല, ബലിതർപ്പണത്തിന് പോയ ആളിനെയും തൊടാതിരിക്കുന്നില്ല. ആർക്ക് വേണോ എപ്പോൾ വേണോ കൊറോണ ബാധിക്കാം. അതിന് വാക്സിനേഷൻ എടുത്തവരെ പോലും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം നിയമങ്ങളിലെങ്കിലും നമ്മൾ വെള്ളം ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ജനപ്രതിനിധി ആയതുകൊണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരായതുകൊണ്ട്, പ്രോട്ടോകോളിൻ്റെ മറ്റൊരു തട്ടിൽ നിൽക്കുന്ന ജനനേതാക്കളായതുകൊണ്ട് അവർക്കൊരു നിയമം, സമൂഹത്തിൻ്റെ താഴേക്കടയിൽ നിൽക്കുന്ന മറ്റ് ജനവിഭാഗങ്ങൾക്ക് ഒരു നിയമം. എന്തിനാണ് ഈ പകർച്ചവ്യാധി നിയമത്തിൽ പോലും ഇത്രയധികം വെള്ളം ചേർത്തുകൊണ്ട് രണ്ട് തട്ടിലാക്കി കാണുന്നത് എന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ഒരു ചോദ്യം. അതുതന്നെയാണ് തത്വമയി ന്യൂസിനും ചോദിക്കാനുള്ളത്. കാര്യം
കൃത്യമായ പ്രോട്ടോക്കോളും നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടപ്പിലുള്ളതാണ് ഈ കോവിഡ് പ്രോട്ടോക്കോൾ സംബന്ധിച്ച്. അതിൽ തന്നെ നമ്മൾ ആദ്യം പറയുന്ന കാര്യമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാസ്ക് ധരിക്കുക എന്നുള്ളത്. അതൊരു ബേസിക്കായ കാര്യമാണ്. ആ കാര്യം തന്നെയാണ് ഇവിടെ നമ്മുടെ ജനപ്രതിനിധികൾ, ഉത്തരവാദിത്വപ്പെട്ട ജനപ്രതിനിധികൾ ലംഘിച്ചിരിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ ഫൈൻ ഈടാക്കാനോ അവർക്കെതിരെ പെറ്റി കേസ് ചാർജാക്കാനോ ഒന്നും പോലീസ് മുതിർന്നില്ല എന്ന് മാത്രമല്ല, ഇതേക്കുറിച്ചൊന്ന് ചോദിക്കാൻ പോലും ആരും തയ്യാറായിട്ടുമില്ല. സ്പീക്കർ ഒരു ഒന്ന് ശകാരിച്ചു വിട്ടത് മാത്രം മിച്ചം. അപ്പോൾ ജനങ്ങളാണ് ഇനി ഇതിനോട് പ്രതികരിക്കേണ്ടത്. കാര്യം ജനങ്ങൾക്ക് ഇത്തരത്തിൽ ചില ഒരു തരത്തിലുള്ള നിയമ പോലീസ് പറയുന്നതും അങ്ങനെയാണ്, നിങ്ങൾക്ക് പൊതു നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ അറിയില്ലേ മാസ്ക് വയ്ക്കണമെന്ന് അറിയില്ലേ അല്ലെങ്കിൽ പെറ്റി അടയ്ക്കണമെന്ന് അറിയില്ലേ, അപ്പോൾ ഈ എം എൽ എമാർക്ക് എന്താ ഇതൊന്നും അറിയില്ലേ എന്നാണ് ജനങ്ങൾ ഇപ്പോൾ തിരിച്ച് ചോദിക്കാൻ തുടങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വിഷയം വളരെ ഗൗരവകരമായി തന്നെ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ പോലീസിന് ഇനി കൂടുതൽ ചില തിരിച്ചടികൾ ഉണ്ടാകാൻ പോകുന്നതും ഈ ചില ഒറ്റപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിൽ തന്നെയായിരിക്കാം. എന്താകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.